ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാനും ഹസ്ബൻഡും കൂടെ ലുലു ഫോസിൽ സ്റ്റോറിൽ പോയിട്ട് എനിക്ക് ഒരു ഫോസിലിൻ്റെ വാച്ച് വാങ്ങി. ശരിക്കും ഇതെൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അതുപോലെ ഫോസിൽ സ്റ്റോറിലും ഒക്കെ എടുത്ത് നോക്കും. പിന്നെ ഞാൻ വിചാരിക്കുക പിന്നെ ആവട്ടെ എന്ന്. അങ്ങനെ നീണ്ടു പോയൊരു ആഗ്രഹം. അങ്ങനെ ഞാൻ വാങ്ങിക്കാൻ തീരുമാനിച്ചു. ഞാൻ ആമസോണിൽ നോക്കിയപ്പം അതിൽ കുറേ കമൻസ് കണ്ടു. KMBM റീറ്റെയിലർ എന്ന് പറഞ്ഞിട്ടൊരു സെല്ലറിൻ്റെ ആയിരുന്നു. അപ്പോൾ കുറേ കമൻസ് കണ്ടു, അത് ഫേക്കാണ് വാച്ച്, അത് ജെനുവിൻ അല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ് കണ്ടു. അപ്പോൾ ഞാനാണെങ്കിൽ ഫോസിലിൻ്റെ മെയിൽ ID മെയിൽ അയച്ചു. അപ്പോൾ ഈ സെല്ലർ ജെനുവിൻ ആണോ എന്ന് ചോദിച്ചപ്പോൾ അവർ റിപ്ലൈ ചെയ്തു അത് ജെനുവിൻ ആണെന്ന്. പക്ഷേ അവരുടെ റിപ്ലൈ വൈകിട്ടൊക്കെ ആയിരുന്നു വന്നത്. അതിന് മുമ്പ് ഞങ്ങൾ എന്നാൽ പിന്നെ ഇനി റിസ്ക് എടുക്കേണ്ട, നേരെ ലുലുവിൽ ഫോസിലിൻ്റെ സ്റ്റോർ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ഫോസിലിൻ്റെ വാച്ച് വാങ്ങി.